പൈപ്പർ നൈഗ്രം അഥവാ കുരുമുളക്, മരീചം എന്ന് സംസ്കൃത നാമം. കറുത്ത പൊന്ന് എന്ന് പരക്കെ അറിയപ്പെടുന്ന കുരുമുളക് വേദകാലം മുതൽ ഭാരതീയർ ഉപയോഗിച്ചു വന്നിരുന്നു. കുരുമുളക് പൊടിയോ സത്തോ ഇന്ന് പലതരം ഭക്ഷണ സാധനങ്ങളിലും മധുര പദാർത്ഥങ്ങളിലും രുചിക്കും. നീരിറക്കം, പനി എന്നിവയുള്ള അവസരങ്ങളിൽ കുരുമുളക് കാപ്പിയും കുരുമുളക് രസവും കഴിക്കുന്നത് സർവ്വസാധാരണമാണ്. കുരുമുളക് പൊടി തേനും നെയ്യുമായി ചേർത്ത് കഴിക്കുന്നത് എല്ലാ വിധത്തിലുള്ള ചുമകൾക്കും നല്ലതാണ്. കുരുമുളകിൻ്റെ ഇലയും എരിക്കിലയും ചേർത്ത് എണ്ണ കാച്ചിയെടുത്താൽ ഉത്തമമായൊരു വേദന സംഹാരിയാണത്.